ഹലോ വെൽക്കം ടു മൈ ചാനൽ ദാസ് മിക്സ് മീഡിയ. ഓക്കെ, അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വെൽഡിംഗ് തൊഴിലാളികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അവർക്ക് ഏറ്റവും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു മെറ്റീരിയലാണ്, പ്രൊഡക്റ്റാണ് കേട്ടോ. കാരണം അവർക്ക് സൈറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു മെറ്റീരിയലാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെഷീനാണ്. ആ മെഷീൻ എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് പ്രൊഡക്റ്റ് എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഇത് AK-47 എന്ന് പറയുന്ന ഒരു മോഡലാണ്. അതെന്താ വെച്ചാൽ നമുക്ക് കയ്യിൽ ഹാൻഡ് ഹെൽഡ് ആയിട്ട് വെൽഡിങ് മെഷീനാണിത്. ഹാൻഡ് ഹെൽഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണ്. നമുക്ക് കയ്യിൽ എടുത്ത് പൊക്കി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ് കേട്ടോ. അപ്പോൾ അത് എന്താ സാധനം എന്നുള്ളത് നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം എന്താണ് ഇതിൽ എന്തൊക്കെ പ്രൊഡക്റ്റാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അത് ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇതാണ് ആ പ്രൊഡക്റ്റ് കേട്ടോ. ഇതാണ് ഞാൻ എടുക്കുന്നത് കാണിക്കുക. അപ്പോൾ ഇതാണ് സംഭവം. ഇതാണ് മെഷീൻ. ഈ മെഷീൻ കേട്ടോ, ഇതാണ് ഒരു AK-47 തോക്ക് പോലെ തന്നെയുള്ള ഒരു മെഷീനാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ യൂസ് ചെയ്യുക എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയാം. അപ്പോൾ ഇതാണ് മെഷീന് ഒന്ന്. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞങ്ങളെ പരിചയപ്പെടുത്താം. പിന്നെ അടുത്തത് ഇതിൻ്റെ എർത്ത് റാഡാണ് കേട്ടോ. എർത്ത് കൊടുക്കാനുള്ള ഒരു റാഡാണ് ഇത്. പിന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ. ഇതിന് സിമ്പിളായിട്ട് കുറച്ച് സാധനങ്ങളേ വേണ്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ ചിപ്പിംഗ് ഹാമർ എന്ന് പറയും. ഈ സാധനത്തിൻ്റെ പേര് ചിപ്പിംഗ് ഹാമർ എന്നാണ്. ഇതുണ്ടോ, ഇതിങ്ങനെ ചിപ്പിംഗ് ഹാമറാണ്. നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ലാഗ് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ തട്ടിയിട്ട് ഇതാക്കുന്നൊരു സാധനമാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇത് വെൽഡിങ് യൂസ് ചെയ്യുന്ന ഒരു നമ്മുടെ കണ്ണിൽ ലൈറ്റ് അടിക്കാണ്ടിരിക്കാനുള്ള ഒരു സാധനമാണ് കേട്ടോ. അതിന് യൂസ് ചെയ്യുന്നൊരു സാധനമാണിത്. അപ്പോൾ ഇതിങ്ങനെ ഇതിൽ ഫിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കണ്ടത് നമ്മൾ ഇങ്ങനെ വെക്കുമല്ലോ, നമ്മൾ മുഖത്ത് ഷീൽഡായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. അതിൻ്റെ ഒരു സാധനമാണിത്. പിന്നെ അടുത്തതില്ല, ഇത് അതിൻ്റെ സേഫ്റ്റി. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ യൂസർ മാനുവലാണ്. യൂസർ മാനുവൽ എങ്ങനെയാണ് ഇത് മെഷീൻ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ട് കണക്ട് ചെയ്ത ഒരു സംഭവമാണ് കേട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൽ എങ്ങനെയാണ് എന്താണ് സാധനം എന്നൊക്കെ. അപ്പോൾ ഇതാണ് ഈ പ്രൊഡക്റ്റ്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് നമുക്ക് കണക്ട് ചെയ്യാൻ നോക്കാം. ഇതിൽ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത, ഇതിന്റെ സ്പെസിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് 220 വോൾട്ടാണ്. 220 വോൾട്ട് AC, അതുപോലെ 50-60 ഹെർട്സിൽ വർക്ക് ചെയ്യുന്നത്. അതുപോലെ 3900 വാട്ട്സ് ആണ് കേട്ടോ ഇത് RMS. അതുപോലെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് 2 മുതൽ 3.2 mm വരെയുള്ള റാഡ് ഇതൊന്ന് യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. അതായത് നോർമൽ നമുക്ക് സൈറ്റ് വർക്ക്, സ്ട്രെസ് വർക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ സിമ്പിളായിട്ട് പറ്റും. ഭയങ്കര ഹെവി ആയിട്ട് യൂസ് ചെയ്യാനും പറ്റാത്ത പ്രശ്നമൊന്നുമില്ല, യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതൊരു ലൈറ്റ് വെയിറ്റ് മെഷീനാണ്. നമുക്ക് നാട്ടിൽ വർക്ക് എന്ന് പറഞ്ഞാൽ സൈറ്റ് സ്ട്രെസ് വർക്ക്, അതുപോലെ ഷീറ്റ് വർക്ക്, ആംഗിൾ വർക്ക്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാത്തിനും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം കേട്ടോ. അതുപോലെ ഹൈറ്റിൽ പോകുമ്പോൾ നമുക്കിത് കൊണ്ടുപോയി കണക്ട് ചെയ്യാനും, അതുപോലെ നമ്മൾ കേബിൾ വലിച്ച് ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. കറക്റ്റ് നിങ്ങൾക്കൊരു 220 കേബിൾ മാത്രം മതി. മുകളിലേക്ക് വലിച്ചിട്ട് ഇത് അവിടെ കണക്ട് ചെയ്തിട്ടാൽ മതി. വേറെ ഒന്നും വേണ്ട. ഒരു റാഡ് എടുത്ത് കൊണ്ടുപോവുക. ഈ റാഡ് എടുത്ത് കൊണ്ടുപോവുക, കണക്ട് ചെയ്യുക, വെൽഡ് അടിക്കുക. എവിടെ വേണ്ട നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. സേഫ്റ്റി മെയിൻ ആണ്. നമ്മുടെ സേഫ്റ്റി ആയിട്ട് നമ്മുടെ ഫേസ് ഷീൽഡ് വെക്കണം, അല്ലെങ്കിൽ ഗ്ലാസ്, അതിന് കറക്റ്റായിട്ട് ഉള്ള ഗ്ലാസ് വെച്ചതിന് ശേഷം നമ്മൾ വർക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്ന രീതി, എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്ന രീതി ഒന്ന് നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇതാണ് നമ്മുടെ വെൽഡിംഗ് മെഷീൻ കണ്ടോ. ഇത് ഒരു ഗണ്ണ് പോലെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. നമുക്ക് സിമ്പിളായിട്ട് എവിടെ വേണമെങ്കിലും മറ്റേ മുകളിൽ ഹൈറ്റിൽ എലിവേഷനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് നിന്നിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതാണ് മെഷീന്. ഈ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതാണ് ഇതിൽ റാഡ് കണക്ട് ചെയ്യുന്ന സ്ഥലമാണ്. ഇതിവിടെ ഒരു നട്ട് ഉണ്ട്. ഈ നട്ട് ലൂസാക്കിയതിന് ശേഷം നമ്മൾ ഈ വെൽഡിംഗ് റാഡ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം. ഇത് ലൂസാക്കിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇത് വെൽഡിംഗ് റാഡ് അതിനുള്ളിൽ വെച്ച് ഇത് ടൈറ്റ് ചെയ്യുക. ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതവിടെ സ്ട്രോങ് ആയി. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ വോൾട്ടേജ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ വോൾട്ടേജ് സെലക്ട് ചെയ്യുന്ന ബട്ടണാണ് ഇത് കണ്ടോ. ഈ ബട്ടൺ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വോൾട്ടേജ് സെലക്ട് ചെയ്യാം. അതിൻ്റെ ആംബിയർ കാണിക്കും. ഇവിടെ ഡിസ്പ്ലേ ഉണ്ട്. ഇവിടെ ഡിസ്പ്ലേയിൽ നമുക്ക് കാണാൻ പറ്റും എത്ര ആംബിയർ നമുക്ക് വെച്ചിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ ഇവിടെ ഒരു ഫാൻ ഉണ്ട് കേട്ടോ. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഫാൻ ഉള്ളതുകൊണ്ട് ഈ മെഷീന് ഒരിക്കലും ചൂടാവത്തില്ല. നമ്മൾ എത്ര വെൽഡ് അടിച്ചു കഴിഞ്ഞാലും ഈ പ്രോഡക്റ്റ് ഇത് ചൂടാവില്ല. കാരണം ഓൾറെഡി അതിൻ്റെ ഹീറ്റ് ട്രാൻസ്ഫർ ഇതിലൂടെ ഈ ഫാൻ വഴി പുറത്തോട്ട് പോകും. അതാണ് അടുത്തത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എർത്ത് റാഡ്. ഈ എർത്ത് റാഡ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ സെയിം നമ്മുടെ എർത്ത് റാഡ് പോലെ തന്നെ ഈ ക്ലിപ്പ് ചെയ്യുന്ന സാധനം ഇതിവിടെ കണ്ടോ. ഇവിടെയാണ് ഇതിൻ്റെ കണക്ഷൻ ഓപ്ഷൻ ഉള്ളത്. ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കുക.
തിരിച്ച് ടൈറ്റ് ആക്കുക. ടൈറ്റ് ആക്കിയതിനു ശേഷം നമ്മൾ ഏതാണോ വെൽഡ് ചെയ്യാൻ എവിടെയാണോ എർത്ത് അവിടെ കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതിനാണ് ഈ റാഡ്. ഇത് വെച്ചിട്ട് നമ്മൾ എവിടെയാണോ വർക്ക് അതിനനുസരിച്ച് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക. ഇത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് ഇത്. വളരെ യൂസ്ഫുൾ ആയിട്ട് എല്ലാവർക്കും നമുക്ക് സൈറ്റിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ഇതുണ്ടോ, ലൈറ്റ് വെയിറ്റ് ഒരു സാധനമാണ് ഇത് കണ്ടോ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ഓക്കെ, ഞാൻ ഈ വെൽഡിംഗ് മെഷീൻ എങ്ങനെയാണ് നമുക്കിത് പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. സിമ്പിളായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ, പക്ഷേ ഞാൻ ഇതിൻ്റെ പവർ ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. സേഫ്റ്റി മസ്റ്റാണ് കേട്ടോ, നമ്മുടെ കണ്ണ് ലൈറ്റ് അടിച്ച് പോകാണ്ടിരിക്കാണ്. അപ്പോൾ എൻ്റെ അടുത്ത് സിമ്പിളായിട്ട് ഗ്ലാസ് ഞാൻ യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ പവർ കണക്ട് ചെയ്യുക. പവർ കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഈ മെഷീൻ ഓൺ ചെയ്യാം. ഓൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡിസ്പ്ലേയിൽ കണ്ടോ, ഇവിടെ പവർ എത്ര വേണ്ടത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. എത്ര പവർ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ആംപിയർ എത്ര വേണമെന്നുള്ളത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് വർക്ക് ചെയ്യുക. കൂളിംഗ് ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടോ, ഈ കൂളിംഗ് ഫാൻ ഉള്ളതുകൊണ്ട് ഇത് ഒരിക്കലും ചൂടാകത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എർത്ത് റാഡ് ഇതിൽ കണക്ട് ചെയ്യുക. എർത്ത് റാഡ് ഏത് മെറ്റലാണ് നമുക്ക് വെൽഡ് അടിക്കേണ്ടത് ആ അവിടെ കണക്ട് ചെയ്തതിന് ശേഷം ഇനി ഞാൻ യൂസ് ചെയ്യുന്ന എങ്ങനെ കാണിച്ചു തരാം. ടൈറ്റ് ആക്കുക, റാഡ് കറക്റ്റ് ടൈറ്റ് ആക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്. ആംപിയർ കുറവായതുകൊണ്ടാണ് ഞാനത് കൂട്ടി വയ്ക്കുകയാണ്. ഇങ്ങനെയാണ് കറക്റ്റായിട്ട്. അപ്പോൾ ഇത്രയും കണ്ടില്ല നിങ്ങൾ, ഇങ്ങനെയാണ് ഇതിൻ്റെ പവർ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഒരു ലാഗും ഇല്ല, ഒരു മിസ്സിംഗ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ് മൈ ചാനൽ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉപകാരപ്രദമാവുന്നവർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, താങ്ക് യു.